ഹായ് എവരി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുണ്ടത് ഷവർമാൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് കുബൂസ് ഇല്ലാതെ ചപ്പാത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടത്. അപ്പോൾ കുബൂസ് ഇല്ലാത്തത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷേ നിങ്ങൾ എന്തായാലും ചപ്പാത്തി വെച്ചിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ടേസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ പൊടി ഇട്ട് കൊടുക്കുക. ചപ്പാത്തി പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിനനുസരിച്ചിട്ട് പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗാർലിക് എടുത്തിട്ടുണ്ട്. ഗാർലിക് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ അടിച്ചിട്ടുണ്ട്. നമ്മളിത് അധികവും ഓയിൽ ഒഴിക്കാതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ ചിക്കനും ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തതിന് മുമ്പ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കന് വേകാൻ രീതിയിൽ കുക്ക് ചെയ്യുക. അപ്പോൾ ചിക്കൻ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ചെറുതായിട്ടാണ് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മുടെ കുബൂസിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിതിൻ്റെ എല്ലാം പരത്തിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ചിക്കന് ഞാൻ സിസർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുക. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിരിച്ചെടുക്കാണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. നമ്മൾ ഷവർമക്കൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ പീസ് ഇങ്ങനെ ഉണ്ടാവും. കഴിക്കുമ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി ഓരോന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ഓണിയന്, കുക്കുംബർ, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മയോണീസാണ്. അപ്പോൾ ഹോം മെയ്ഡ് മയോണീസാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മയോണീസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മയോണീസ് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് അധികം വേണ്ടവരുണ്ടാവും മയോണീസ്, അപ്പോൾ നിങ്ങൾ അനുസരിച്ച് ചേർത്താൽ മതി. അപ്പം ഞാൻ ഇവിടെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷവർമ റോൾ ചെയ്യാം. റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ചപ്പാത്തി വെച്ച് കൊടുക്കുക. ചപ്പാത്തി വെച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സോസ് വീട്ടിലുണ്ടായതാണ്. നമ്മൾ ഷവർമ വാങ്ങിയിട്ടാകുമ്പോൾ അതിൻ്റെ പാക്കിലുണ്ടായതാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടത്. ഇനി നമുക്ക് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുക. മിക്സും കൂടി ചേർത്തതിന് ശേഷം ഇത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഷവർമ രൂപത്തിൽ തന്നെ റോൾ ചെയ്തെടുക്കുക. ആദ്യം ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ടിഷ്യൂ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കുബൂസൊന്നും ഉപയോഗിക്കാതെ ചപ്പാത്തിയിലുള്ള നല്ലൊരു ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് ഷവർമ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഓൾ ഇൻ വണ്ണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.